ഹലോ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കും അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ അതേ രുചി നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈകിപ്പിക്കേണ്ട വീഡിയോയിലോട്ട് പോയാലോ. ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബ്രെഡും 2 എഗ്ഗും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ശേഷം ഇതിലോട്ട് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റി വരണം. അപ്പോൾ ഒരുവിധം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എരിവ് ചിലപ്പോൾ എരിവില്ലാത്ത പച്ചമുളകൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിൽ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 മുട്ട നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ഡ്രൈ ആവുന്നതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കാം. നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വയ്ക്കാം. ഇനി ഞാൻ ഇതിലോട്ടൊരു 7 ബ്രെഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് എടുക്കാം ബ്രെഡ്. അപ്പം ഞാനിവിടെ ഒരു 7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തൊക്കെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതൊന്നും നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിക്ക് 2 ട്രിപ്പായിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിൻ്റെ ജാറിൽ 2 ട്രിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചാൽ എഗ്ഗിൻ്റെ കൂട്ടില്ല, അതിലേക്ക് നമുക്ക് ഈ പൊടി ചേർത്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് നന്നായി ഇത് കുഴക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന രീതിയിൽ ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായി നിങ്ങൾ കുഴച്ചെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് കുറച്ചെടുത്ത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉരുട്ടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. വെള്ളം ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു റൗണ്ട് ഷേപ്പിലാണ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കട്ട്ലേറ്റ് ഷേപ്പിലോ അല്ലെങ്കിൽ റോളിൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ആക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റി വെച്ചില്ല. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഒരു ബൗളിൽ ഒരു മുട്ട നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയില്ലെങ്കിൽ നിങ്ങൾക്ക് മൈദത്തിന് പകരം യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് ഓരോന്ന് എടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ മുട്ടയുടെ മിക്സ് ആക്കിയില്ല, അപ്പോൾ അതിലേക്ക് ഒന്ന് മുക്കി കൊടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് പൊതിഞ്ഞു കൊടുക്കാം. അപ്പോൾ നന്നായി പൊതിഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. കാരണം പുറത്ത് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ പതുക്കെ നിങ്ങൾ ഓരോന്നും മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ ബ്രെഡും മുട്ടയും കൊണ്ടുള്ള ഈ സ്നാക്സ് റെസിപ്പി നിങ്ങൾ ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കാരണം വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.